ഞാൻ ഡോക്ടർ ഗിരിജ മോഹൻ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക്സ് പ്രൊഫസറാണ്. ഒരു ദിവസം തന്നെ പല അമ്മമാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ ചുമയും പനിയും ഉള്ളപ്പോൾ പാല് കൊടുക്കാവോ? പിന്നെ അല്ലാത്ത സമയത്ത് അല്ലാത്തപ്പോൾ അമ്മമാരുടെ സംശയമാണ്, പാല് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ കഫക്കെട്ട് വരുന്നത്. പാല് നിർത്തിയിട്ട് 2 മാസമായി, എന്നിട്ടും കുഞ്ഞിന് ചുമയും പനിയും തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം ഉത്തരവുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പാലും കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് തന്നെ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ നോക്കുകയാണെങ്കിൽ 16th സെഞ്ച്വറിയിൽ തന്നെ ഈ പാലിനെ പറ്റി, പാലും കഫക്കെട്ടിനെ പറ്റി, അതുകൊണ്ടായിരിക്കാം കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് പേർക്ക് പാല് കൊടുക്കുകയും കുറേ പേർക്ക് സോയ മിൽക്ക് കൊടുക്കുകയും എന്നിട്ട് ഏത് ഗ്രൂപ്പിനാണ് കഫക്കെട്ട്, അതായത് ചുമ വരുന്നതെന്ന് പഠനങ്ങൾ നടത്തി നോക്കിയിട്ട് യാതൊരു വ്യത്യാസവുമില്ല. സോയ മിൽക്ക് കുടിച്ചവർക്കും പാല് കുടിച്ചവർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ അങ്ങനെ കഫക്കെട്ടിന് പഠനങ്ങൾ തന്നെ പറയുന്നത് പാലും കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ്. പിന്നെ വീണ്ടും പഠനങ്ങൾ നടത്തിയത് ആസ്മ വരുന്നവർക്ക് പാല് കൊടുത്തും കൊടുക്കാതെയും നോക്കിയിട്ടും യാതൊരു വ്യത്യാസവും കണ്ടില്ല. അതുകൊണ്ട് പഠനങ്ങൾ തീർച്ചപ്പെടുത്തി പറയുകയാണ് പാലും കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. എന്താണ് ഈ കഫക്കെട്ടെന്ന് നിങ്ങൾ അമ്മമാർ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മളുടെ എല്ലാം മൂക്കിലും തൊണ്ടയിലും ശ്വാസക്കുഴലും എല്ലാം കുറേശ്ശെ സെക്രീഷൻസ് ഉണ്ട്. അതായത് മ്യൂക്കസ്, അത് ശരിക്കും ഒരു പ്രൊട്ടക്റ്റീവ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് പനി വരുമ്പോൾ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമായിട്ട് ഈ സെക്രീഷൻസ് കൂടുകയും അത് തിക്കാകുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് അലർജി വരുമ്പോഴും ഇതേപോലെ തന്നെ സെക്രീഷൻസ് കൂടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഫക്കെട്ട് വരുന്നത് ഇൻഫെക്ഷൻസ് കൊണ്ട്, വൈറൽ ഇൻഫെക്ഷൻ ആകാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം, അല്ലെങ്കിൽ അലർജി കൊണ്ട് തന്നെയും ആകാം. ചൂടില്ലാതെ ചുമ വരുന്നത് അലർജി കൊണ്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ കഫം ഉണ്ടാകുന്നതും ഈ പാല് കുടിക്കുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നെ കാണാൻ വരുന്ന കുട്ടികളുടെ അമ്മമാർ പറയുന്നത്, ഞങ്ങൾ പാല് കൊടുത്തിട്ട് 2 മാസമായി ഡോക്ടറെ, എന്നിട്ടും കഫക്കെട്ടിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഞാൻ തന്നെ പറയും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പാല് കൊടുത്തിട്ടും കൊടുക്കാതിരുന്നിട്ടും ഒരേ ഇത് തന്നെയാണ്. അപ്പോൾ പാലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ വിമ്മിഷ്ടം വരുന്ന കുട്ടികൾക്ക് വളരെ ചുരുക്കം കുട്ടികൾക്ക് കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി, പീസിങ്ങിന് കാരണമാകുന്ന വളരെ ചുരുക്കം കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ പശുവും പാല് നമ്മൾ കുറച്ച് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് പശുവും പാലും കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കഫക്കെട്ട് തന്നെ എന്താണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലാക്കുക. പിന്നെ പനി വരുമ്പോൾ ഇത് കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ പാലിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ കുട്ടികൾ വളരുന്ന പ്രായത്തിൽ വൈറ്റമിൻ ഡി, കാൽഷ്യം, മിനറൽസ്, ഇതെല്ലാം, പ്രോട്ടീൻ, ഇതെല്ലാം വേണ്ടതാണ്. അപ്പോൾ പാലിൽ, അമ്മയുടെ പാൽ ഉൾപ്പെടെ പശുവും പാലിൽ എല്ലാം ഈ വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉള്ളതാണ്. അപ്പോൾ വളരുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ടതല്ലേ. അതും പാല് കൂടുതൽ 1 വയസ്സ് കഴിഞ്ഞാലാണ് നമ്മൾ പശുവും പാൽ കൊടുക്കാൻ പറയുന്നത്. 1 വയസ്സ് കഴിയുമ്പോൾ തന്നെ കാലത്ത് 1 ഗ്ലാസ്, വൈകുന്നേരം 1 ഗ്ലാസ് പാലാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും പാലെങ്കിലും കുട്ടികൾക്ക് കിട്ടേണ്ടതല്ലേ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പാല് കൊടുക്കുന്നത് കൊണ്ട് കഫക്കെട്ടോ ചുമയോ ആസ്മയോ ഒന്നും വരികയില്ല. നിങ്ങളുടെ കുട്ടികൾ ശരിയായ അളവിൽ പാല് കുടിച്ച് വളരട്ടെ. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.